ഹായ് ഫ്രണ്ട്സ്, അലിടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് ബോൾസ് അഥവാ പോത്തിൻ്റെ വൃഷ്ണം വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ബീഫ് ബോൾസ് ആണ് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് 1 teaspoon ഉപ്പാണ്, 1/2 teaspoon മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചെടുത്താണ്. 100 gram വെളുത്തുള്ളി ചുവന്നുള്ളിയും 2 വെളുത്തുള്ളിയും ചതച്ചതാണത്. ഈ അരപ്പ് മല്ലി, പച്ചമല്ലിയും കുരുമുളക്, ചെറിയ ജീരകം, പച്ചമല്ലി 100 gram, ചെറിയ ജീരകം 2 teaspoon, കുരുമുളക് 4 teaspoon എന്നിവ ചേർത്ത് അരച്ചെടുത്തതാണ്. ഇതിന് പകുതി നമുക്ക് ആദ്യം ഉപയോഗിക്കാം, ബാക്കി പിന്നെ ചേർക്കാം. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട് കട്ട് ചെയ്തതിന് ശേഷം. അപ്പോൾ ഇനി ഇത് നമ്മളൊന്ന് മസാല കൂട്ടിയെടുക്കാൻ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. കുക്കറിലാണ് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് എടുത്ത് വെച്ചാൽ 1 teaspoon ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ 1/2 teaspoon മഞ്ഞൾപ്പൊടി, ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും. കുരുമുളക്, ചെറിയ ജീരകം, മല്ലി ഇത് അരച്ചെടുത്തതാണ്. ഇതിലേക്ക് പകുതിയോളം നമ്മൾ ചേർക്കുക, ബാക്കി നമുക്ക് വറവിട്ട് കൊടുക്കുന്ന സമയത്ത് അരി ചേർത്തു. ഇനി 1/2 glass വെള്ളം, കൂടുതൽ വേണ്ട, അതിൽ ചെറിച്ച് വെള്ളം ഉണ്ടാവും. കുക്കറിൽ ഒഴിച്ചുകൊണ്ട് ഒരു വെള്ളം കയറി പോകും. 1/2 glass വെള്ളം ചേർത്ത് ഈ മസാല ഒന്ന് നല്ലോണം കുഴച്ച് പിടിപ്പിക്കുക. നല്ലപോലെ കുഴച്ച് നല്ല യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് കുക്കർ മൂടി വെച്ചിട്ട് അടുപ്പ് സ്റ്റവിലേക്ക് മാറ്റാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതൊരു 5 whistles വരെ അടിക്കണം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഫുള്ള് പ്രഷർ പോയതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ നമുക്ക് ഓവർ തീ ആയിട്ട് വെക്കണ്ട. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ചപ്പ് മല്ലീൻ്റെതല്ല, ഇത് നമ്മുടെ വീട്ടിലൊക്കെ വളർത്തിയെടുക്കുന്ന ചപ്പാണ്, മൈസൂർ ചപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ 5 whistles കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കുക, അതിൻ്റെ വിസിലെ എയറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ തുറന്ന് നോക്കാം എന്താ സ്ഥിതി. നമ്മൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് വറവിട്ടെടുക്കാം, നമുക്ക് ചട്ടി വെക്കാം. അപ്പോൾ ചട്ടിയെല്ലാം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1/5 teaspoon വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് 4 ചെറിയുള്ളിയും അതുപോലെ തന്നെ 3 വെളുത്തുള്ളിയും നമ്മൾ ചേർത്ത്.
ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചെട്ട് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചെട്ട്. കുറച്ച് നേരത്തെ നമ്മൾ ബാക്കി വെച്ച അരവ് ഒരു 2 ടീസ്പൂൺ കൊടുക്കും. നല്ലപോലെ മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മസാല നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഈ ഇറച്ചി ഇട്ട് കൊടുക്കുക. ഇതിലിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു വേറെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.